അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ഫോട്ടോ ഹാങ്ങിങ് ഫ്രെയിമാണ്. അപ്പോൾ അതിന് ആവശ്യമുള്ള കുറച്ച് ക്ലിപ്സ് വേണം, ചെറിയ ക്ലിപ്സ് വേണം, ഒരു ഗ്ലിറ്റർ പേപ്പർ വേണം, ഒരു ടാപ്പ് വേണം, പിന്നെ അക്രിൽ പെയിൻറ്. ഈ ബോർഡിൻ്റെ മുകളിൽ രണ്ട് ഹോൾ ഇട്ട് കൊടുത്തേക്കണ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 1 ഇഞ്ചിൻ്റെ ഒരു ടാപ്പാണ് ഞാൻ അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ പ്ലൈവുഡിൻ്റെ ബോർഡിൻ്റെ 4 സൈഡിലും 14 ഇഞ്ചാണ്. എന്നിട്ട് നമുക്ക് ഈ ഓരോ ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കും. പെൻസിലോ പെന്നിട്ടോ നമുക്ക് ഇങ്ങനെ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഇതിൻ്റെ 2 സൈഡിലും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം ഇതുപോലെ, കാരണം നമുക്ക് ടാപ്പ് ഒട്ടിക്കാൻ ഉള്ളതാണ്. അപ്പോൾ 2 സൈഡിലും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിക്കാൻ ഈസി ആയിരിക്കും. ഇതുപോലെ 2 സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു മീഡിയം സൈസിലുള്ള ഒരു ടാപ്പാണ്, ഒരു 1 മീറ്റർ, ഒരു 1 ഇഞ്ച് വിടുത്തുള്ള ഒരു ടാപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരിക്കും കുറച്ചും കൂടി കാണാൻ ഭംഗി ഉണ്ടാവല്. ചെറിയ ടാപ്പും വലിയ ടാപ്പും ഉണ്ടെങ്കിൽ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ടാപ്പായിരിക്കും കൂടുതൽ കാണാൻ ഭംഗി ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഈ ടാപ്പ് നമ്മൾ മാർക്ക് ചെയ്ത ഈ 2 സൈഡിലും മാർക്ക് ചെയ്ത പൊസിഷൻ നോക്കിയിട്ട് നമുക്ക് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. 2 സൈഡിലും കറക്റ്റായി പിടിച്ചിട്ട് സ്റ്റിക്ക് ചെയ്യുക. ഇത് സ്റ്റിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നല്ല പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെയിൻറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പെയിൻറ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടി സ്പ്രെഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു ഗ്യാപ്പ് ഇഞ്ച് 1 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് നമുക്ക് അടുത്ത ടാപ്പും കൂടി ഇതുപോലെ തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ 2 സൈഡിലും ആക്കി നല്ല പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഈ ബോർഡിൻ്റെ ഓരോ ഇഞ്ചും ഗ്യാപ്പ് കൊടുത്തിട്ട് ഓരോ ഇതിലും നമുക്ക് ഇങ്ങനെ ഇതുപോലെ ടാപ്പ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കണ്. ഇപ്പോൾ കംപ്ലീറ്റ് ആയി. നമ്മളിങ്ങനെ ഓരോ ഇഞ്ച് ഇതാക്കിയിട്ട് ഇടവിട്ടിട്ട് നമുക്ക് റെഡി ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഞാൻ ഇവിടെ അക്രിൽ പെയിൻറ്റാണ് യൂസ് ചെയ്തേക്കണത്, വൈറ്റ് അക്രിൽ പെയിൻറ്റ്. നമ്മൾ ടാപ്പ് ഒട്ടിക്കാത്ത ഭാഗങ്ങളിൽ നമുക്ക് പെയിൻറ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ വൈറ്റ് കളറാണ് യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. പെയിൻറ്റ് കൊടുക്കുമ്പോൾ ടാപ്പ് നമുക്ക് ആയാലും പ്രശ്നമൊന്നുമില്ല, നമ്മളത് റിമൂവ് ചെയ്യാനുള്ളതാണ് ആ ടാപ്പ് ഫുള്ളായിട്ട്. അപ്പോൾ ടാപ്പ് ഇല്ലാത്ത ഭാഗത്ത് നല്ലതായിട്ട് പെയിൻറ് കൊടുക്കുക. അങ്ങനെ ഞാൻ ഇവിടെ ഫുള്ളായിട്ട് പെയിൻറ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പെയിൻറ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത് പെയിൻറ് അക്രിൽ പെയിൻറ് ചെയ്തപ്പോൾ ഒരു ഫിനിഷിങ് തോന്നിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്ന് സ്പ്രേ പെയിൻറ് ചെയ്ത്. അങ്ങനെ ഈ ബോർഡ് ടോട്ടലായിട്ട് ഞാൻ സ്പ്രേ പെയിൻറ് യൂസ് ചെയ്ത് സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഗ്ലിറ്റർ പേപ്പർ എടുത്തേക്കണം. അപ്പോൾ ഇതിൽ നമ്മൾക്കൊരു ഹാർട്ട് ഷേപ്പ് വരച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ട് നമുക്ക് ഇതിൽ ഹാർട്ട് ഷേപ്പ് വരച്ചിട്ട് നമുക്ക് നമ്മളെ ഗ്ലിറ്റർ പേപ്പറിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലത്തെ ഒരു ഹാർട്ട് ഷേപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഹാർട്ട് നല്ല കറക്റ്റായിട്ട് വരക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ ഒരു പേപ്പർ ഫോൾഡ് ചെയ്യുക. അതിനുശേഷം പെന്നോ പെൻസിലോ യൂസ് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്ക് വരച്ചിട്ട്
അതേ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത ഹാർട്ട് ഷേപ്പ് നമുക്ക് ഇതിൻ്റെ മുകളിൽ വരച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഈ ഗ്ലിറ്റർ പേപ്പറിൻ്റെ ബാക്ക് സൈഡിൽ വേണം അത് വരയ്ക്കാൻ. ഒരിക്കലും ഫ്രണ്ട് സൈഡിൽ നമ്മൾ വരയ്ക്കാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരച്ചിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ചെറിയ കുറച്ച് ഹാർട്ട്സും കൂടി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെറിയൊരു ഷേപ്പിൽ നമ്മൾ ഫസ്റ്റിൽ വരച്ച പോലെ തന്നെ നമുക്കൊരു ചെറിയൊരു ഷേപ്പ് വരച്ചിട്ട് അത് കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് ചെയ്ത പോലെ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. ഈ ചെറിയ ഹാർട്ട് നമ്മൾക്കിവിടെ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ഹാർട്ട്സ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അത്രയും കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇവിടെ 5 to 6 വരെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോ ഹാർട്ട്സും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ബോർഡ് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ടാപ്പും ഇങ്ങനെ റിമൂവ് ചെയ്യാം. ഓരോ ടാപ്പും ഇതുപോലെ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ പെയിൻറ് കൊടുത്ത് കറക്റ്റ് നമുക്ക് ടാപ്പ് ഒട്ടിച്ചുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ടാവും. ഇതിനായി ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചൊരു ത്രെഡാണ്. അപ്പോൾ നമുക്ക് പ്ലെയിൻ ത്രെഡാണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ത്രെഡ് ഒന്ന് മെഷർ ചെയ്യണം. അപ്പോൾ 1 പീസ് ഇതാണ്. അപ്പോൾ ഫസ്റ്റ് ഇതൊന്ന് മെഷർ ചെയ്തതിൻ്റെ ശേഷം ഇങ്ങനത്തെ 3 പീസസ് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിലായിട്ട് ഈ ബോർഡിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള എന്ത് ഗമ്മാണ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡിൽ പോർഷനിൽ നമുക്ക് ഗം ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നമുക്കിതുപോലെ ഗം ചെയ്ത് കൊടുക്കുക. നല്ല കറക്റ്റാക്കിയാണ്ട് ഗം ചെയ്യണം, അല്ലെങ്കിൽ അത് നമുക്ക് കറക്റ്റായി സെറ്റ് ചെയ്യാൻ പറ്റില്ല. Thank you.
ശേഷം നമുക്ക് ഇത് സെൻട്രൽ പോയിന്റ് സെൻട്രൽ ആയിട്ട് പിടിച്ചിട്ട് അവിടെ നമുക്ക് ഗ്ലൂ ഗണ്ണോ അതോ എന്തെങ്കിലും ത്രെഡ് ഒക്കെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കൊന്ന് ടൈ ചെയ്ത് കൊടുക്കാം സെൻട്രൽ പോർഷന് വെച്ചിട്ട് ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലൊരു പേപ്പർ വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താണ് ഇതുപോലെ ഒരു ചെറിയ പീസ് പേപ്പർ വെച്ചിട്ട് നല്ല സ്റ്റിക്ക് ചെയ്ത് കൊടുത്ത് ശേഷം നമ്മൾ ഫസ്റ്റിൽ ഉണ്ടാക്കി വെച്ച ആ വലിയ ഹാർട്ട് നമുക്ക് സെൻട്രലായിട്ട് കറക്റ്റ് സെൻട്രലായിട്ട് തന്നെ നമുക്ക് അത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക ചെറിയ ക്ലിപ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ബോർഡിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക് ഇഷ്ടമുള്ള പ്ലേസിൽ നമുക്കിത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം നമ്മൾ അറേഞ്ച്മെൻറ്റ്സിനനുസരിച്ചിട്ട് ഇത് ഫോട്ടോ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയ ഫോട്ടോസ് തോട്ട്സ് ഒക്കെ നമുക്ക് ഇതിമേ ഹാങ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ തോട്ട്സ് കംപ്ലീറ്റ് തോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫോട്ടോസ് എന്ത് നമ്മളിഷ്ടത്തിന് വേണ്ടി നമുക്ക് ഹാങ് ചെയ്യാം കട്ട് ചെയ്ത് വെച്ച ചെറിയ ഹാർട്ട്സ് ഒക്കെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക പിന്നീട് നമുക്കൊരു ഇതുപോലത്തെ ഒരു ചെറിയ കയറിൻ്റെ പീസ് എടുത്തിട്ട് നമ്മൾ ഓൾറെഡി നേരത്തെ ഉണ്ടാക്കി വെച്ച ഹോൾ കൂടി ബാക്ക് സൈഡിൽ ഇട്ടിട്ട് നമുക്ക് അവിടെ ടൈ ചെയ്ത് കൊടുക്കാം